ബഹുമാന്യരായ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും കർത്താവിൻ്റെ ദാസന്മാർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. അപ്പോസ്തോല പ്രവൃത്തികളുടെ ഈ ബൈബിൾ സ്റ്റഡിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതമറിയിക്കുന്നു. 21-ാമത്തെ എപ്പിസോഡിലേക്ക് ദൈവം നമ്മളെ ഒരുമിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിനും ദൈവത്തിൻ്റെ വിശ്വസ്തതയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ വർഷത്തിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നന്നായി പഠിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനായി ഹാർവെസ്റ്റ് ടി വി ചാനൽ ഒരുക്കുന്ന ഈ പ്രത്യേക അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ടി വി ചാനലിന് വേണ്ടി നിങ്ങൾ വിശേഷാൽ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ താക്കോൽ വാക്യമാകുന്ന 1-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തെ ഞാൻ 4 വിഭജിച്ചിരുന്നു. അതിൽ 8-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 11-ൻ്റെ 18 വരെയുള്ള ആ വിഭജനത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഷൗലിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ആ വേദഭാഗമാണ് ഈ എപ്പിസോഡിലും തുടരുവാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നത്. ഷൗൽ ആണ് പിൻകാലങ്ങളിൽ പൗലോസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായത്തിലാണ് തൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. 9-ാം അധ്യായം ദൈവമക്കൾ എടുത്താൽ അതിൻ്റെ ആദ്യത്തെ 9 വാക്യങ്ങളിൽ ദമസ്കോസിലേക്ക് വിശുദ്ധന്മാരെ ഉപദ്രവിക്കുവാനായി മഹാപുരോഹിതൻ്റെ അധികാരപത്രവുമായി കടന്നുപോകുന്ന ശൗലിന് ഒരു ദൈവീക സ്പർശനമുണ്ടാകുന്നതായിട്ട് നമ്മൾ പഠിക്കുകയുണ്ടായി. അവിടെയാണ് തൻ്റെ മാനസാന്തരം തുടങ്ങുന്നത്. യെരുശലേമിൽ ദൈവസഭയെ ഉപദ്രവിച്ച ശൗൽ അതിൽ തൃപ്തി വരാതെ താൻ അവിടെ നിന്ന് ദമസ്കോസിലേക്ക് കടന്നു പോവുകയാണ്. യെരുശലേമിൽ നിന്ന് ദമസ്കോസിലെ സിനഗോഗുകളിൽ ചെന്ന് കൂട്ടായ്മ ആചരിക്കുവാനായി യെരുശലേമിൽ നിന്ന് ഓടിപ്പോയ വിശുദ്ധന്മാരെ അവിടെ ചെന്ന് മഹാപുരോഹിതൻ്റെ അധികാരപത്രവുമായി ചെന്ന് അവിടെ നിന്നവരെ പിടിച്ച് മടക്കി യെരുശലേമിൽ കൊണ്ടുവന്ന ശേഷം ഇവിടെ അവരെ കാരാഗ്രഹത്തിലിടുവാൻ ആ ഒരു ചിന്തയോടെയാണ് താൻ കടന്നു പോകുന്നത്. എന്നാൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വച്ച് ദൈവത്തിൻ്റെ സന്ദർശനം തനിക്കുണ്ടായി. അതാണ് നമ്മൾ ഈ 9 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. 10 മുതൽ അതിൻ്റെ 18 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ ദൈവത്താൽ സന്ദർശിക്കപ്പെട്ട ശൗലിനെ അനന്യാസ് എന്നു പേരുള്ള ഒരു ശിഷ്യൻ, ദമസ്കോസിലുള്ള ഒരു ശിഷ്യൻ തന്നെ ശുശ്രൂഷിക്കുന്നതായി നമ്മൾക്ക് ദൈവവചനത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. അനന്യാസ് ഒരു ശിഷ്യനാണ് എന്ന് ദൈവത്തിൻ്റെ വചനം എടുത്തു പറയുന്നു. ഞാൻ മുൻപ് ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ 9-ാം അധ്യായത്തിൽ പലയിടത്ത് ശിഷ്യൻ എന്ന ആ പ്രയോഗം ദൈവമക്കൾക്ക് കാണുവാൻ കഴിയും. ഇപ്പോൾ ആ വാക്കിനെക്കുറിച്ച് വിശദീകരിക്കാതെ 11-ാം അധ്യായത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ ആ വാക്കിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം തരാൻ എൻ്റെ ഹൃദയത്തിൽ താൽപ്പര്യമുണ്ട്. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, നേരിട്ട് ദൈവം ശൗലിനെ സന്ദർശിച്ചു എങ്കിലും ദൈവസഭയിലെ ഒരംഗമാകുന്ന
അനന്യാസിലൂടെയാണ് തനിക്ക് കൂടുതൽ കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപൂർവമായി ഉള്ള ഒരു സന്ദർശനമാണ് ശൗലിന് നേരിട്ട് കർത്താവ് കൊടുക്കുന്നത്. അതിന്നും അങ്ങനെ അപൂർവമായി ദൈവം സന്ദർശിക്കാറുണ്ട്. എങ്കിലും പൊതുവെ കർത്താവ് തൻ്റെ സഭയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയും ആദ്യത്തെ ആ സന്ദർശനം നേരിട്ടുള്ളതായിരുന്നു. എങ്കിലും തുടർന്നുള്ള കാര്യങ്ങൾ കർത്താവ് തൻ്റെ സഭയിലൂടെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായി കഴിയും. അങ്ങനെ അനന്യാസ് ശൗലിനെ വന്ന് ശുശ്രൂഷിക്കുകയും തനിക്ക് ആ കണ്ണിൽ ചെതുമ്പൽ പോലെ തൻ്റെ കണ്ണ് അടച്ചിരുന്ന ആ ഒരു ചെതുമ്പൽ മാറിപ്പോകുകയും താൻ എഴുന്നേറ്റ് സ്നാനപ്പെടുകയും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന അനുഭവം നമുക്ക് ഈ വാക്യങ്ങളിൽ പഠിക്കുവാനായി കഴിയും. 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ഒരു പുതിയ വിശ്വാസി ആദ്യത്തെ കാൽച്ചുവടുകൾ വയ്ക്കുമ്പോൾ താൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഇവിടെ നമുക്ക് ഒരു മാതൃക കാണുവാനായി കഴിയും. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ അല്പമായി ഒന്ന് കൊണ്ടുവന്ന ശേഷം ബാക്കി വാക്യങ്ങളിലേക്ക് പോകുവാൻ താൽപ്പര്യപ്പെടുകയാണ്. 19 വാക്യം മുതൽ, അവൻ ദമാസ്കോസിലുള്ള ശിഷ്യന്മാരുടെ കൂടെ കുറേ നാൾ പാർത്തു. അത് ദൈവമക്കൾ ശ്രദ്ധിക്കണം. മാനസാന്തരമുണ്ടായ ആൾ സ്നാനപ്പെടുന്നുണ്ട്, ആത്മാവിൽ നിറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ 18 വരെയുള്ള വാക്യങ്ങളിൽ ഒന്ന് കണ്ടു. അതിനുശേഷം 19 വാക്യത്തിൽ ദമസ്കോസിലുള്ള ശിഷ്യന്മാരുടെ കൂടെ കുറേ നാൾ പാർത്തു. താൻ പിന്നീട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ദമസ്കോസിലുള്ള ശിഷ്യന്മാരുടെ കൂടെയാണ്. ഇത് ഞാൻ ഇവിടെ ഒരു സൂചന ഈ സമയത്ത് കൊണ്ടുവരുന്നു. താഴോട്ടുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ താൻ യെരുശലേമിൽ പോകുന്ന അവസരത്തിൽ ഇതുപോലെ തന്നെ താൻ ആവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പുതുതായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിലേക്ക് വരുന്ന ഒരു ദൈവ പൈതൽ കർത്താവിൻ്റെ ശരീരമാം സഭയുമായി ചേർന്ന് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾ അത് പ്രത്യേകം മനസ്സിലാക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. അനേകരുടെയും ചിന്ത, രക്ഷിക്കപ്പെട്ട ശേഷം നമ്മൾ സ്നാനപ്പെട്ടു, അത് കഴിഞ്ഞ് ഒരു ഒറ്റയാൻ പോരാട്ടം പോലെ പോകുന്ന ധാരാളം ആളുകളുണ്ട്. അത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയല്ല. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കളും കർത്താവിൻ്റെ ആത്മീക ശരീരമാം സഭയുടെ ഒരു അവയവമാണ്. എഫേസ്യ ലേഖനം 5:30 വാക്യം അത് പറയുന്നു. നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സഭയുടെ വിലപ്പെട്ട വിലയേറിയ അവയവങ്ങളാണ്. പക്ഷെ ഒരു അവയവം എന്ന നിലയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ശരീരമാം സഭയോട് നാം ചേർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അക്ഷരിക ശരീരത്തിൻ്റെ ഒരു ഭാഗം, ഉദാഹരണമായി കൈ മുറിച്ചു മാറ്റി ടേബിളിൽ വെക്കുകയാണ് എന്നിരിക്കട്ടെ, ആ അവയവത്തിന് നമ്മൾ കൈ എന്ന് മാത്രമേ പറയുകയുള്ളൂ. പക്ഷെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ കൈക്ക് ഇനി എക്സ്പ്രഷൻ ഉണ്ടോ? അതിന് ജീവൻ നഷ്ടപ്പെടുകയല്ലേ? എന്നാൽ കൈ എന്ന ഈ വിലപ്പെട്ട അവയവം ശരീരത്തോട് ചേർന്ന് ഇരിക്കുന്ന കാലത്തോളം ആ കൈയെ ദൈവം കണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയും. ഇത് ദൈവമക്കൾ മനസ്സിലാക്കണം. അതുപോലെ താൻ അവിടെ ചേരുന്നത് ശിഷ്യന്മാരുടെ കൂട്ടത്തിലാണ്. യേശുവിനെ യഥാർത്ഥമായി അനുഗമിക്കുന്ന ഒരു കൂട്ടം സംഘത്തോട് ഞാൻ ചേരുകയാണ്. സഭയിലാണ് കൂട്ടായ്മയുള്ളത്, ശിഷ്യന്മാർ തമ്മിലാണ് കൂട്ടായ്മയുള്ളത്. അങ്ങനെ ഒരു ബോഡിയായിട്ടാണ് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും കാണുന്നത്.
ഈ വിലപ്പെട്ട സത്യം ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പിന്നെയും കൊണ്ടുവരാം. 20-ാം വാക്യം, യേശു തന്നെ ദൈവപുത്രൻ എന്ന് പള്ളികളിൽ പ്രസംഗിച്ചു. അവിടെ പള്ളി എന്നുള്ളതിന് സിനഗോഗ് എന്നാണ് അർത്ഥം, യഹൂദന്മാരുടെ സിനഗോഗ്. ഒരു സിനഗോഗിൽ 10 അഡൽസ് ഉണ്ടെങ്കിൽ അതൊരു സിനഗോഗായി അംഗീകരിക്കപ്പെടും. അങ്ങനെയുള്ള ഏതാണ്ട് 40-നും 50-നും ഇടയ്ക്ക് സിനഗോഗുകൾ ദമാസ്കോസിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആ സിനഗോഗുകളിലൊക്കെ ചെന്നിട്ട് യേശു ക്രിസ്തു തന്നെ ദൈവപുത്രൻ എന്ന് താൻ പ്രസംഗിച്ചു. ഒരു പുതിയ വിശ്വാസി എന്ന നിലയിൽ, നിങ്ങൾ ശ്രദ്ധിച്ചോ, പുതുതായി താൻ അനുഭവിച്ച ദൈവകൃപയെക്കുറിച്ച് ലജ്ജ കൂടാതെ താൻ പരസ്യമായി യേശുവിനെ സാക്ഷീകരിക്കുകയാണ്. ഞാൻ അനേക ആളുകളെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട്, സ്നാനപ്പെട്ട് അതിനുശേഷം എന്തുകൊണ്ടോ അവരിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ആരോടും പറയാതെ അവർ ഒതുങ്ങിക്കൂടുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. അത് ദൈവവചന അടിസ്ഥാനത്തിലല്ല. ശരിക്കും ഒരു മാറ്റം നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാലും വചനത്താലും വന്നിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ പരസ്യമായി ഘോഷിക്കുന്നതിൽ നിങ്ങൾക്ക് ലജ്ജിക്കേണ്ട ആവശ്യം ഇല്ല. ഒരു പക്ഷെങ്കിൽ പള്ളികൾ കയറി പ്രസംഗിക്കുവാൻ നിങ്ങൾക്ക് അവസരം ഒരു പക്ഷെങ്കിൽ ലഭിച്ചില്ല എങ്കിലും നിങ്ങൾ അനുദിനം കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ചും അനുഭവ സാക്ഷ്യവും യേശു ക്രിസ്തുവിനെക്കുറിച്ചും പരസ്യമായി പറയുന്നതിൽ ഒട്ടും ലജ്ജിക്കേണ്ട ആവശ്യമില്ല. ശരിയായ മാറ്റം ഹൃദയത്തിൽ വന്നാൽ അത് പുറത്തു വന്നിരിക്കും. ശൗലിനെ സംബന്ധിച്ചിടത്തോളം, താന് യഹൂദ പാരമ്പര്യത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനും അവരുടെ കൂട്ടത്തിലെ വളരെ അറിയപ്പെട്ട ഒരാളുമാണ്. ഒരു കാലഘട്ടം വരെ യേശുവിൻ്റെ മാർഗത്തെ താൻ ദുഷിച്ചിരുന്നു, യേശുവിൻ്റെ മാർഗത്തെ താൻ വെറുത്തവനാണ്. എന്നാൽ തൻ്റെ ഉള്ളിൽ ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായപ്പോൾ അത് താൻ മറച്ചു വെക്കുന്നില്ല, വളരെ പ്രാഗൽഭ്യത്തോടെ ബോൾഡായി യേശുക്രിസ്തുവിനെ താൻ ദമസ്കോസിൽ ഉയർത്തുന്നതായി നമുക്ക് ഈ ഭാഗത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. 21-ാം വാക്യം കേട്ടവരുടെ പ്രതികരണങ്ങളാണ്. കേട്ടവരെല്ലാവരും വിസ്മയിച്ചു, യെരുശലേമിൽ ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നാശം ചെയ്തവൻ ഇവനല്ലയോ? ഇവിടെയും അവരെ പിടിച്ചുകെട്ടി മഹാപുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുപോകുവാനല്ലോ വന്നത് എന്ന് പറഞ്ഞു. 22-ാം വാക്യത്തിൽ ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. തൻ്റെ ആ പ്രസംഗത്തിലൂടെയും ഒക്കെ താൻ തെളിയിക്കുന്നത് യേശു ക്രിസ്തു ദൈവമാണെന്ന്. അങ്ങനെ യഹൂദ റബിമാരെ താൻ മിണ്ടാതെയാക്കി. അവിടുത്തെ ഒരു പ്രയോഗം, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു എന്ന ആ പ്രയോഗം, അത് ശരിക്കും നമ്മൾ ആ വാക്ക് മനസ്സിലാക്കിയാൽ ന്യായമായ തെളിവുകൾ നിരത്തിവെച്ച് യഹൂദ പണ്ഡിതന്മാരെ, റബിമാരെ, ടീച്ചേഴ്സിനെ താൻ മിണ്ടാതെയാക്കി. ആളുകൾക്കൊക്കെ ഭയങ്കര അത്ഭുതമായി. കാരണം ഈ മനുഷ്യൻ യെരുശലേമിൽ ദൈവസഭയ്ക്കെതിരെ വളരെ പ്രശ്നമുണ്ടാക്കിയ ആളാണ്. പ്രശ്നമുണ്ടാക്കിയ ഈ മനുഷ്യൻ റാഡിക്കലായി ചേഞ്ച് ആകുകയാണ്. എന്നിട്ട് താൻ വെറുത്ത മാർഗത്തെ ഇപ്പോൾ താൻ പ്രസംഗിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഏത് വ്യക്തിയെയും ട്രാൻസ്ഫോം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. സഭയ്ക്ക് ഏറ്റവും ഉപദ്രവമായി നിന്ന ശൗലിനെ ഒരു ദൈവിക സ്പർശനത്തിന് മുൻപിൽ ദൈവത്തിന് പാടെ മാറ്റുവാൻ കഴിയുമെങ്കിൽ ഈ കാലഘട്ടത്തിലും ഏത് വ്യക്തിയെയും ദൈവത്തിന് മാറ്റുവാൻ കഴിയും. ഈ സത്യം നമ്മൾ ഈ വേദഭാഗത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത് ആവശ്യമാണ്. തീർച്ചയായും ഞാൻ വിചാരിക്കുന്നത് യെരുശലേമിലും
ദമസ്കോസിലും ഒക്കെയുള്ള ദൈവമക്കൾ ഒരു പക്ഷെങ്കിൽ ശൗലിനു വേണ്ടി പ്രാർത്ഥിച്ചു കാണും. അതവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. അവരുടെ പ്രാർത്ഥനയുടെ മറുപടിയായി ദൈവത്തിൻ്റെ സന്ദർശനം ശൗലിൻ്റെ മേൽ ഉണ്ടായി. ഈ വിലപ്പെട്ട സത്യമാണ് 22 വരെയുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കർത്താവിനെക്കുറിച്ച് പരസ്യമായി പറയുന്നതിൽ ശൗൽ ഒരു മടിയോ ലജ്ജയോ താൻ കാണിക്കുന്നില്ല. കർത്താവിനെക്കുറിച്ച് ഇന്ന് പരസ്യമായി സാക്ഷീകരിക്കുന്നതിൽ ലജ്ജിച്ചാൽ ഒരു ദിവസം അവൻ്റെ മുൻപാകെ നാം നിൽക്കുമ്പോൾ നമ്മെക്കുറിച്ചും അവിടുന്ന് ലജ്ജിക്കും എന്ന സത്യം ദൈവമക്കൾ മനസ്സിലാക്കണം. താൻ ഇങ്ങനെ കർത്താവിന് വേണ്ടി നിൽക്കുന്നത് നിമിത്തം അവരുടെ ആ പശ്ചാത്തലത്തിൽ ശക്തമായ ഉപദ്രവം നേരിടുവാൻ സാധ്യതയുള്ള ഒരു പ്രത്യേക അവസ്ഥയാണ് തനിക്കുള്ളത്. എങ്കിലും ഭയം കൂടാതെ യേശുവിനെ താൻ ഉയർത്തുകയാണ്. യെരുശലേമിൽ നിന്നാണ് താൻ ദമസ്കോസിലേക്ക് വരുന്നത്. അവിടെ വച്ചാണ് തനിക്ക് മാനസാന്തര അനുഭവം ഉണ്ടാകുന്നത്. അവിടുത്തെ ശിഷ്യന്മാരോട് ചേർന്ന് നിന്ന് പള്ളികളിൽ കയറി യേശുക്രിസ്തു ദൈവപുത്രനെന്ന് താൻ തെളിയിച്ചു. അടുത്ത പ്രയോഗം 23 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഇനി നാം ശ്രദ്ധിക്കുവാൻ പോകുന്നത്. അതിൻ്റെ ആദ്യത്തെ പ്രയോഗം വളരെ ശ്രദ്ധേയമായ ഒരു പ്രയോഗമാണ്. 23 ആദ്യത്തെ പ്രയോഗം, കുറേ നാൾ കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ ആലോചിച്ചു. ഇവിടെ അപ്പോസ്തല പ്രവൃത്തികളുടെ ഈ പുസ്തകത്തിൽ ലൂക്കോസ് അത് ഒരു കാഷ്വലായിട്ട് ഒന്ന് മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ, കുറേ നാൾ കഴിഞ്ഞപ്പോൾ. എന്നാൽ നമ്മൾ ഗലാത്യ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ കുറേ നാളിൻ്റെ ഒരു വിശദീകരണം അവിടെയുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. ഗലാത്യ ലേഖനം 1 അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ ദൈവമക്കൾ ശ്രദ്ധിച്ചു വായിച്ചാൽ പൗലോസ് തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ്. ആ സാക്ഷ്യത്തിൽ തൻ്റെ ഈ അനുഭവങ്ങൾ താൻ ചേർത്ത് പറയുമ്പോൾ ആ കുറേ നാൾ കഴിഞ്ഞ് എന്നുള്ള ആ പ്രയോഗത്തിൻ്റെ വിശദീകരണം നമുക്കവിടെ കിട്ടും. 11 മുതലുള്ള വാക്യങ്ങൾ, ഗലാത്യ ലേഖനം 1:11 മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷമല്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത്. 13 വാക്യം, യഹൂദ മതത്തിലെ എൻ്റെ മുൻപിലത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ച് മുടിക്കുകയും എൻ്റെ പിതൃപാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ പലരെക്കാളും യഹൂദ മതത്തിൽ അധികം മുതിരുകയും ചെയ്തു പോന്നു. എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ. 17 വാക്യം മുതൽ ശ്രദ്ധിക്കണം. എനിക്ക് മുൻപേ അപ്പോസ്തോലന്മാരായവരുടെ അടുക്കൽ യെരുശലേമിലേക്ക് പോകുകയോ ചെയ്യാതെ നേരെ അറേബ്യയിലേക്ക് പോകുകയും ദമസ്കോസിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. ദമസ്കോസിൽ വെച്ച് തനിക്ക് ഈ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞ് പെട്ടെന്ന് താൻ യെരുശലേമിൽ വന്നില്ല. അതിന് പകരം ദമസ്കോസിൽ നിന്ന് താൻ അറേബ്യയിലേക്ക് പോയി എന്നൊരു സൂചന ഇവിടെയുണ്ട്. 18 വാക്യം കൂടെ വായിക്കുന്നത് നന്നായിരിക്കും. 3 കഴിഞ്ഞിട്ട് കേഫാവുമായി മുഖപരിചയമാകേണ്ടതിന് യെരുശലേമിലേക്ക് പോയി 15 അവനോടുകൂടെ പാർത്തു. അറേബ്യയിൽ നിന്ന് മടങ്ങി വന്ന ശേഷം യെരുശലേമിൽ കേഫാവിനെ, അതായത് പത്രോസിനെ കാണുവാനും പരിചയപ്പെടുവാനും പോയത് 3 കഴിഞ്ഞിട്ടാണ് എന്ന് ഇവിടെ ഒരു സൂചനയുണ്ട്. യെരുശലേമിൽ നിന്ന്
താൻ ദൈവസഭയെ ഉപദ്രവിക്കുവാനായി ദമസ്കോസിൽ ചെല്ലുന്നു. ദമസ്കോസിലെ പടിവാതുക്കൽ വെച്ച് തനിക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. ആ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിന് ശേഷം തൻ അവിടെയുള്ള ശിഷ്യന്മാരുമായി കൂട്ടായ്മ ആചരിക്കുന്നു. അവിടെ നിന്ന് അധികം ദമസ്കോസിൽ നിൽക്കാതെ താൻ അറേബ്യയിലേക്ക് പോവുകയാണ്. അറേബ്യയിലേക്ക് പോയി മടങ്ങി ദമസ്കോസിൽ എത്തിയ ശേഷം താൻ അതിനുശേഷം യെരുശലേമിലേക്ക് വരുന്നു. ഇത് മൂന്ന് വർഷം എടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ദമസ്കോസിലും അറേബ്യയിലുമുള്ള തൻ്റെ ടൈം ഏതാണ്ട് 3 വർഷമായിരുന്നു. അതിൽ മിക്കതും അറേബ്യയിലായിരിക്കാനാണ് സാധ്യത. ആ കാര്യമാണ് നമ്മൾ ഈ 9:23 കുറേ നാൾ കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ ആലോചിച്ചു. അവിടെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്ന പ്രയോഗം കൊണ്ട് ഏതാണ്ട് 3 വർഷം കഴിഞ്ഞപ്പോൾ എന്ന് വേണം നാം മനസ്സിലാക്കുവാൻ. ഇവിടെ നമ്മൾ അല്പമായി ഈ വിഷയമൊന്ന് ധ്യാനിക്കുന്നത് നന്നായിരിക്കും. ഗലാത്യലേഖനം 1:17-18 അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നല്ലോ. ഷൗൽ മാനസാന്തരപ്പെട്ട ശേഷം ക്വാളിറ്റി ടൈം താൻ അറേബ്യയിൽ ചെന്ന് അവിടെ താനായിരുന്നുവെന്ന്. അറേബ്യയിൽ ഷൗൽ എന്ത് ചെയ്യുകയായിരുന്നു? അറേബ്യ എന്ന് പറയുന്നത് ദമസ്കോസിൽ നിന്ന് വളരെ ദൂരെ ഒരു സ്ഥലമായി ദൈവമക്കൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദമസ്കോസിനോട് വളരെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായി നാം മനസ്സിലാക്കണം. പല വേദപണ്ഡിതന്മാർക്കും അതിനെക്കുറിച്ച് പല അഭിപ്രായമുണ്ട് എങ്കിലും താൻ അവിടെ ചെന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും ഒരു പക്ഷെങ്കിൽ ചിലയിടങ്ങളിൽ താൻ സുവിശേഷം പ്രചരിപ്പിച്ചു കാണും എങ്കിലും ആ 3 വർഷത്തിലെ സിംഹഭാഗം അറേബ്യയിലാണ് സ്പെൻഡ് ചെയ്തത്. ആ അറേബ്യയിൽ സ്പെൻഡ് ചെയ്ത മിക്ക സമയങ്ങളും താൻ കർത്താവിൻ്റെ കൂടെയാണ് സ്പെൻഡ് ചെയ്തത്. ഒരു പക്ഷെങ്കിൽ അവിടെയായിരിക്കും താനിക്ക് സുവിശേഷത്തിൻ്റെ മർമ്മങ്ങൾ കർത്താവ് തനിക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. തനിക്ക് മാനസാന്തരത്തിൻ്റെ ആ ചേഞ്ചൊക്കെ തനിക്ക് വന്നിട്ടുണ്ടെങ്കിലും വേദശാസ്ത്രപരമായി ധാരാളം കാര്യങ്ങൾ ഇനിയും താൻ മനസ്സിലാക്കേണ്ടിയിരുന്നു. യഹൂദ മതത്തിൽ വളരെ ആഴത്തിൽ പോയ ഒരു മനുഷ്യനാണ്. വളരെ ജലസായി പിതാക്കന്മാരുടെ പാരമ്പര്യത്തെ ഫോളോ ചെയ്ത ഈ മനുഷ്യൻ കർത്താവിൻ്റെ കൂടെ ഇരുന്ന് തൻ്റെ തിയോളജി, തൻ്റെ വേദശാസ്ത്രത്തിന് സാരമായ ഒരു മാറ്റം വരുത്തേണ്ടത് ആവശ്യമായിരുന്നു. അതാവാനാണ് സാധ്യത ആ അറേബ്യയിൽ താൻ കർത്താവിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത സമയം. ഒരു പക്ഷെങ്കിൽ ഈ ഒരു സമയത്തെക്കുറിച്ചാവാം ഷൗൽ പിൻകാലങ്ങളിൽ എഫേസ്യ ലേഖനം 3:3, റോമാലേഖനം 16:25, ഗലാത്യലേഖനം 1:11-12 ഇവിടെയൊക്കെ താൻ പറയുന്നത് സുവിശേഷത്തിൻ്റെ മർമ്മം കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി. എൻ്റെ സുവിശേഷം, ഞാൻ മനുഷ്യരിൽ നിന്നല്ല ഇത് പഠിച്ചത് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഈ അറേബ്യയിൽ ഉണ്ടായ തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാവാനാണ് സാധ്യത. എന്നെ കേൾക്കുന്ന സഹോദരീ സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, എക്കാലത്തും കർത്താവ് ആഗ്രഹിക്കുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിലേക്ക് വരുന്നവർ ഒരു സഭയോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റ കർത്താവുമായി വ്യക്തിപരമായ സമയം വ്യക്തിപരമായി സ്പെൻഡ് ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും സുവിശേഷ വേലയ്ക്കായി പോകുവാൻ താല്പര്യപ്പെടുന്നവർ ഇതൊരടിസ്ഥാനപരമായ ക്വാളിഫിക്കേഷനായി കരുതണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. എവിടെയെങ്കിലും കേട്ടുപഠിച്ചത് മാത്രമല്ല, നേരിട്ട് കർത്താവിന് ഇന്നും നമ്മോട് സംസാരിക്കുവാനുണ്ട്. ഇന്നത്തെ മനുഷ്യൻ്റെ പ്രശ്നം ഇതാണ്,
ആളുകളെല്ലാം ബിസിയാണ്, പലപ്പോഴും ഓവർ ബിസിയാണ്. പ്രസംഗത്തിന് വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവരുണ്ട്. എന്നാൽ കർത്താവ് അതല്ല ആഗ്രഹിക്കുന്നത്. ശൗൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്തതുപോലെ തന്നെ ഇന്ന് എനിക്കും നിങ്ങൾക്കും ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുവാൻ കഴിയും. തൻ്റെ ഐഹിയ ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശു കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട 12 ശിഷ്യന്മാരുടെ കൂടെ അവിടുന്ന് സമയം സ്പെൻഡ് ചെയ്തു, അവരെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇതുപോലെ തന്നെ അതേ കർത്താവിൻ്റെ കൂടെ ശൗലും ഒരു കാലഘട്ടം വരെ ഇരിക്കുകയാണ്, കർത്താവിൽ നിന്ന് നേരിട്ട് പഠിക്കുകയാണ്. ഗമാലിയേലിന് പഠിപ്പിക്കാൻ കഴിയാത്തത്, ഗമാലിയേലിൻ്റെ വേദശാസ്ത്രത്തിൽ ആ പണ്ഡിതന് മനസ്സിലാകാത്തത് ശൗലിന് വെളിപ്പെട്ട് കിട്ടുകയാണ്. അങ്ങനെ താൻ അറേബ്യയിൽ ഇരുന്ന് കർത്താവിൽ നിന്ന് പ്രാപിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. യേശു കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ താൻ എന്താണ് ആഗ്രഹിച്ചത്? 3-ാമധ്യായത്തിൻ്റെ 13-15 വരെയുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവൻ്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിക്കുവാനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും 12 നിയമിച്ചു. ആദ്യത്തെ 12 ശിഷ്യന്മാരെ കർത്താവ് വിളിച്ച് വേർതിരിക്കുന്ന സമയത്ത് എന്താണ് കർത്താവ് ആഗ്രഹിച്ചത്? ആ വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. 14-ാം വാക്യം, അവൻ തന്നോടുകൂടെ ഇരിക്കുവാനും, അതാണ് പ്രൈമറി ആയിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ വേലയ്ക്കായി ഹാൻഡ് പിക്ക് ചെയ്ത ശിഷ്യന്മാരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം, യേശു കർത്താവിൻ്റെ ആഗ്രഹം, അവർ കർത്താവിൻ്റെ കൂടെ സമയം ചെലവഴിക്കണം, തന്നോടുകൂടെ ഇരിക്കുവാനും, അടുത്തത് പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും. കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നവരെയാണ് കർത്താവ് അയക്കുന്നത്, അല്ലാതെ നമ്മൾ 2-3 പ്രസംഗങ്ങൾ പഠിച്ചിട്ട് നമ്മൾ അങ്ങ് ഇറങ്ങുകയല്ല. വിളിയെക്കുറിച്ച് ബോധ്യമായാൽ, അതിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, സ്പെൻഡ് ടൈം വിത്ത് ജീസസ്, അങ്ങനെ കർത്താവിൻ്റെ കൂടെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ കർത്താവ് ഒരു അപ്രോപ്രിയറ്റ് ടൈമിൽ നമ്മെ അയക്കും, പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും. അങ്ങനെയുള്ളവർക്കാണ് കർത്താവ് ദൂതുകൾ വെളിപ്പെടുത്തുന്നത്. പ്രസംഗത്തിന് പ്രസക്തി ഉണ്ട്. പ്രസംഗം ഒരു ആത്മീക ശുശ്രൂഷയാണ്. പ്രസംഗവും പഠിപ്പിക്കലും ആത്മീക ശുശ്രൂഷയല്ലെന്ന് കരുതുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. പക്ഷേ തന്നോടുകൂടെ ഇരിക്കുന്നവർക്കാണ് ദൂത് വെളിപ്പെടുന്നത്. അവരെ പ്രസംഗിക്കുവാനാണ് അയക്കുന്നത്. എന്നിട്ട് 3-ാമത്തെ കാര്യം, 15-ാം വാക്യം, ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും 12 നിയമിച്ചു. അധികാരത്തിൻ്റെ ശുശ്രൂഷ അവരിൽ വെളിപ്പെട്ടു വരും. യേശുവിൻ്റെ കൂടെ ഇരിക്കുക, അങ്ങനെയുള്ളവരെ പ്രസംഗിക്കുവാൻ അയക്കുക. കർത്താവാണ് അയക്കുന്നതെങ്കിൽ അതിന് പിൻപിൽ ദൈവിക അധികാരമല്ലേ ഉള്ളത്? അങ്ങനെയുള്ളവരുടെ ശുശ്രൂഷയിലാണ് ഡെലിവറൻസുകൾ സംഭവിക്കുന്നത്. അധികാരത്തിൻ്റെ ശുശ്രൂഷ അവരിൽ വെളിപ്പെട്ടു വരും. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിലെ ഒരു പ്രയോഗമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആ പ്രയോഗം എങ്ങനെയായിരുന്നു? കുറേ നാൾ കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് 3 വർഷത്തോളമുള്ള ഒരു ഗ്യാപ്പാണ്. ആ 3 വർഷം, അല്ലെങ്കിൽ 3 വർഷത്തിൻ്റെ സിംഹഭാഗം, അറേബ്യയിൽ ശൗൽ യേശു കർത്താവിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു. അവിടെയാണ് കർത്താവ് തനിക്ക് അനേകം മർമ്മങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത്.
ജാതികളും യഹൂദന്മാരും ചേർന്ന് ഉള്ള ഒരു സമൂഹം ക്രിസ്തുവിൻ്റെ ശരീരമാം സഭയാണ് എന്നൊക്കെയുള്ള വിലപ്പെട്ട മർമ്മങ്ങൾ തനിക്കവിടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് താന് മടങ്ങി ദമസ്കോസിലേക്ക് വരികയാണ്. അതാണ് 23 രണ്ടാം ഭാഗത്തിൽ നാം കാണുന്ന സൂചന. കുറേ നാൾ കഴിഞ്ഞപ്പോൾ യഹൂദന്മാരവനെ കൊല്ലുവാൻ ആലോചിച്ചു. അറേബ്യയിലെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ മടങ്ങി ദമസ്കോസിൽ വന്നു. അവിടെ വെച്ച് യഹൂദന്മാർ തന്നെ കൊല്ലുവാൻ ആലോചിച്ചു. ഒരിക്കൽ ആളുകളെ കൊല്ലുവാൻ പോയ ശൗലിനെ ഇപ്പോൾ യഹൂദന്മാർ കൊല്ലുവാൻ തിരയുകയാണ്. കാരണം താൻ വളരെ പ്രാഗൽഭ്യത്തോടെ യേശുക്രിസ്തുവിനെക്കുറിച്ച് താൻ പ്രസംഗിക്കുകയാണ്. അതിൻ്റെ 24 വാക്യം, ശൗൽ അവരുടെ കൂട്ടുകെട്ട് അറിഞ്ഞു. അവനെ കൊല്ലുവാൻ അവർ രാവും പകലും നഗരഗോപുരങ്ങളിൽ കാവൽ വെച്ചു. 25 വാക്യം, എന്നാൽ അവൻ്റെ ശിഷ്യന്മാർ, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇംഗ്ലീഷിൽ ശൗലിൻ്റെ ഫോളോവേഴ്സ് എന്നുള്ള ഒരു പ്രയോഗമാണ്. ഇവിടെ നമുക്കൊരു സൂചന കിട്ടുന്നത് ശൗലിൻ്റെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി വെളിപ്പെട്ട് വരികയാണ്. തനിക്ക് തൻ്റെ ശുശ്രൂഷയിൽ വിടുതൽ പ്രാപിച്ചവർ തനിക്ക് ഫോളോവേഴ്സായിട്ടുണ്ടായിരുന്നു. അതാണ് 25 വാക്യത്തിലെ സൂചന. എന്നാൽ അവൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ അവനെ ഒരു കൊട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കി വിട്ടു. ഈ പ്രതികൂലത്തിൻ്റെ നടുവിൽ, യഹൂദന്മാരിൽ നിന്നുള്ള പ്രതികൂലത്തിൻ്റെ നടുവിൽ തൻ്റെ ഫോളോവേഴ്സ് തനിക്കുണ്ടായിരുന്നു. അവരാണ് തന്നെ സഹായിച്ചത്. ഒരു പക്ഷെങ്കിൽ തൻ്റെ ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ആർക്കോ നഗരമതിലിൻ്റെ മുകളിൽ വീട് കാണുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ വീട്ടിൽ തന്നെ ഒളിപ്പിച്ച് രാത്രിയിൽ തന്നെ കൊട്ടയിലിറക്കി തന്നെ അപ്പുറത്തിറക്കി വിടുന്നതായി, രക്ഷപ്പെടുത്തുന്നതായി ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയും. 26, അവൻ യെരുശലേമിൽ എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. 9 അധ്യായത്തിൻ്റെ 23-25 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു. ഞാൻ ഒന്നുകൂടെ പെട്ടെന്ന് ഇത് പറഞ്ഞിട്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിച്ച ശേഷം അടുത്ത എപ്പിസോഡിൽ താൻ യെരുശലേമിൽ ചെന്ന് തനിക്കുണ്ടായ അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ മനസ്സിലാക്കുവാൻ കഴിയും. യെരുശലേമിൽ നിന്ന് ദൈവസഭയിലെ അംഗങ്ങൾ ഓടിപ്പോയവരെ പിടിച്ചുകെട്ടി മടക്കി യെരുശലേമിലേക്ക് കൊണ്ടുവരുവാനായി പോയ ശൗലിന് ദമസ്കോസിൻ്റെ പടിവാതുക്കൽ വച്ച് ഒരു ദൈവിക സ്പർശനമുണ്ടായി. ആ സ്പർശനത്തെ തുടർന്ന് താൻ മാനസാന്തരപ്പെടുന്നു. അനന്യാസ് എന്ന് പറയുന്ന ദമസ്കോസിലെ ശിഷ്യൻ തന്നെ ശുശ്രൂഷിക്കുന്നു. താൻ ദമസ്കോസിലുള്ള ശിഷ്യന്മാരുമായി കൂട്ടായ്മ ആചരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് കുറേ കാലം, ചില വർഷങ്ങൾ അറേബ്യയിൽ ചെന്ന് കർത്താവിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നു. ഒരു പക്ഷെങ്കിൽ അറേബ്യയിൽ ചിലയിടങ്ങളിൽ താൻ സുവിശേഷം പറയുവാനും സാധ്യതകൾ ഉണ്ട്. ആ കാലഘട്ടത്തിന് ശേഷം താൻ ദമസ്കോസിലേക്ക് മടങ്ങി വരുന്നു. അവിടെ തനിക്ക് യഹൂദന്മാർ എതിരാകുന്നു. ആ കാര്യങ്ങൾ താൻ മനസ്സിലാക്കി തന്നെ തൻ്റെ ശിഷ്യന്മാർ ഒരു കുട്ടയിലാക്കി തന്നെ മതിലിനപ്പുറത്തേക്ക് കടത്തിവിടുന്നു. അങ്ങനെ താൻ മടങ്ങി യെരുശലേമിൽ എത്തുകയാണ്. ഇതാണ് നമുക്ക് 25 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു മനുഷ്യർക്കും ഒതുക്കാൻ കഴിയാത്ത ശൗലിനെ അത്ഭുതകരമായി ദൈവം നേരിട്ട് സന്ദർശിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യനാക്കുകയാണ്. അങ്ങനെ മാനസാന്തരപ്പെട്ട ശൗൽ സ്നാനപ്പെടുന്നു, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ താനും കൂട്ടായ്മ ആചരിക്കുന്നു. പരസ്യമായി യേശുവിനെ ഉയർത്തുവാൻ താൻ ലജ്ജിക്കുന്നില്ല. യേശുവിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നത് വളരെ വിലപ്പെട്ടതായി
താൻ മനസ്സിലാക്കുന്നു ഈ മാതൃക നമ്മൾക്കും പിൻപറ്റുവാൻ ദൈവമായ കർത്താവ് ഇടവരുത്തട്ടെ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമം നിമിത്തം ഞങ്ങൾക്ക് എല്ലാറ്റിലും ജയമുള്ളതിനായി സ്തോത്രം. പലപ്പോഴും ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കാതെ ദൈവവചനവുമായി തിരുമുൻപാകെ ഇരിക്കുവാൻ മനസ്സ് വയ്ക്കാതെ ഞങ്ങൾ ബിസിയായി പോയിട്ടുള്ള അവസ്ഥകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. തിരുമുൻപാകെ ഇരിപ്പാനും അങ്ങയിൽ നിന്ന് നേരിട്ട് വെളിപ്പാടുകൾ പ്രാപിക്കുവാനും കർത്താവ് ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. മൂർച്ചയുള്ള ആയുധങ്ങളായി ഇത് കേൾക്കുന്ന ചിലരെ കർത്താവ് ഉപയോഗിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് യു.